ഇന്നെന്താ കപ്പുപ്പേരിയോ? ആയി നോക്കിയിരുന്നേക്കാം. ഒരു കഷ്ണം കിട്ടിയാലും ക്യൂട്ട്നെസ് ഇട്ടിട്ടേക്കാം. ഇവള് മൊത്തത്തിൽ തീർപ്പോ. കാത്തിരുന്നു കപ്പുപ്പേരി തീരാറായല്ലോ. ഒരു കഷ്ണം താടി ചെറുന്നേരം നോക്കിയിരുന്നെങ്കിൽ നിനക്കൊരു ചിന്ത വേണ്ടേ? ഒരു ഇച്ചിരി താടി കഷ്ടമുണ്ടടി. ഞാൻ പാവല്ലേടി. ഇവിടെ തരുത്തല്ല, അങ്ങോട്ട് പോയാലും എന്തിനാ എക്സ്പ്രഷൻ ഇട്ട് കൊടുക്കണേ? അല്ലേ വേണ്ട, ഇവിടെ ചിന്തക്കാം. എല്ലാരും കിട്ടിയാലും അമ്മ തിന്നു തീർത്തോ? ഒരു കഷ്ണം ഉണ്ടോ അമ്മ? ഒരു കഷ്ണം കിട്ടി. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഈ ചെറിയ കഷ്ണം കഴിക്കണ്ടേ? താടി തന്ന ഇത് കളിക്കാത്ത അടി പോയി കിട്ടി. ഇനിയുണ്ടോ? ഒരു കഷ്ണം കപ്പ് പെരുന്നൊരു വന്നിട്ടവളെ നിന്റെ കുഞ്ചം സൂപ്പൊക്കെ ഉണ്ട്. എന്നാലും എനിക്കൊരു കഷ്ടപ്പെടാൻ വേണമായിരുന്നു.